ചേട്ടന്മാരെ ചേച്ചിമാരെ വരൂ, എന്റെ ഈ രാശിക്കല്ല് വാങ്ങൂ, ജീവിതം തന്നെ മാറ്റിമറിക്കൂ. കന്ദൃഷ്ടിയാണെങ്കിൽ കറുപ്പുകൽ അണിയണമെന്ന് പറയും. കറുപ്പുകല്ല് എന്താണെന്ന് അറിയാലോ അല്ലേ? തിരുപ്പതി മലയിലെ വെങ്കടാചലപതിക്ക് കിരീടം കാണിക്കയായിട്ട് കൊടുത്തില്ലേ, ആ വലിയ മനുഷ്യൻ ഉപയോഗിച്ചു കൊണ്ടിരുന്നാണ് ഈ കറുപ്പുകല്ല്. ആവശ്യമില്ലാത്ത ആഡംബരങ്ങളിൽ ശ്രദ്ധ കാണിക്കരുതെന്ന് അന്നേ അദ്ദേഹത്തിന് താക്കീത് നൽകിയതാ. ഓടാവുവേ, നിനക്കെന്ത് അറിയാനാ എന്നെ ആരെന്ത് ചെയ്യാനാന്ന് പറഞ്ഞു. പിന്നീട് എന്തായെന്ന് അറിയാലോ? എന്റെ സഹോദര സഹോദരിമാരെ 16 മാസമാണ് അയാൾ അഴിയെണ്ണി അകത്തിരുന്നത്. പിന്നെ ആന്ധ്രയിൽ ഒരു മഹാൻ ഉണ്ടായിരുന്നു, സോഫ്റ്റ്വെയർ കിങ്, എന്ത് ലിംഗരാജു എന്നറിയോ? സോമലിംഗരാജു. 3 വർഷം നോൺ വെയിലബിൾ ശിക്ഷയാ കിട്ടിയത്. ഒറ്റ കല്ലേ ഞാൻ കൊടുത്തുള്ളൂ, പിറ്റേ ദിവസം തന്നെ പുള്ളി പുറത്തു വന്നു. എന്തിനധികം പറയണേ, ഞാൻ കല്ല് കൊടുത്ത കൊറേ പേര് കല്ല് വെച്ച് നുണയും പറഞ്ഞ് ഇന്ന് ഈ നാട്ടിലെ മന്ത്രിമാരായി ഭരിച്ച് സുഖിച്ച് ജീവിക്കല്ലേ. പ്രോബ്ലം നിങ്ങളുടേതാണ്, സൊല്യൂഷൻ എന്റെ കയ്യിലുണ്ട്. സ്വാമി, താങ്കൾ സാമാന്യനല്ല. താങ്കൾ ആ കല്ല് എനിക്ക് തന്നതിന് ശേഷം എന്റെ സ്ഥലം ആക്രമിച്ചെടുത്തവൻ എന്റെ അടുത്ത് വന്ന് ഒരൊറ്റ എണ്ണ വെച്ചെന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞോ. ആ സ്ഥലം എന്റെ പേരിൽ ആക്കിട്ട് പോയി. അറിയാതെ പറഞ്ഞു പോയി. ഇത്രയുള്ളോ? എന്റെ മോനെ, കൈക്കൂലി കൊടുത്തില്ലെങ്കിൽ മെഡിസിൻ അഡ്മിഷൻ തരത്തില്ലെന്നാ അവര് പറയുന്നത്. സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടും ആ കല്ലിന്റെ ശക്തി കൊണ്ടും എന്റെ മോനെ നേരിട്ടങ്ങ് ഡോക്ടറാക്കി. ഗുരുജി, ഈ രാശി കല്ലിനും നല്ലത് നടക്കുന്നതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? അവർക്ക് വരാത്ത ഡൗട്ട് നിനക്ക് എങ്ങനെയാടാ വരുന്നത്? ഒരൊറ്റ എണ്ണ വച്ച് തന്നിട്ടില്ലേ. രാശിക്കല്ല് വാങ്ങുക, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക. എന്റെ സാറേ, സാറിനോടൊന്ന് പേഴ്സണലായിട്ട് സംസാരിക്കണം. ഭായ്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. സായിപ്പന്മാര് നമ്മളെല്ലാം അടിമയാണെന്ന് കരുതി ഉണ്ടാക്കിയെടുത്ത വാക്യമാണ് സാർ എന്ന വാക്ക്. അതിനർത്ഥം സ്ലേവ് ഐ റിമെയിൻ എന്നതാണ്. അത് കേൾക്കുമ്പോൾ കറന്റ് ഷോക്ക് അടിക്കുന്ന പോലെ തോന്നും ഭായ്. എനിക്ക് വേണമെങ്കിൽ എന്നെ ഭായ് എന്ന് വിളിച്ചോളൂ, അല്ലെങ്കിൽ അനിയ എന്നോ സുഹൃത്തെന്നോ വിളിക്കേ. നല്ലൊരു ഓണസദ്യ കഴിച്ച് തൃപ്തി.